മലയാളത്തിലെ മലയാളി പ്രേക്ഷകർക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള അല്ലെങ്കിൽ ഏറ്റവും അധികം കാണപ്പെടുന്ന ഒരു താരകുടുംബം തന്നെയാണ് സുകുമാരന്റെ കുടുംബം. സുകുമാരനും മല്ലിക സുകുമാരനും പിന്നീടുണ്ടായ 2 പുത്രന്മാരും അടക്കം സിനിമ വാഴുന്ന രാജാക്കന്മാരായി എത്തി. ഇപ്പോൾ അവരുടെ ചെറുമക്കൾ കൂടി ഇപ്പോൾ ആ നിലയിലേക്ക് എത്തിയിരിക്കുകയാണെന്ന് പറയാം. വളരെയധികം കാർ ക്രേസ് ഉള്ള ഒരാളാണ് പൃഥ്വിരാജ്. ദുൽഖറും മമ്മൂക്കയും പോലെ തന്നെ പൃഥ്വിരാജിനും ഒരുപാട് കാറുകളുള്ള. പൃഥ്വിരാജിന്റെ ലംബോർഗിനിയെ കുറിച്ച് അമ്മ പരാതി പറഞ്ഞതൊക്കെ ഇടയ്ക്ക് സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. പൃഥ്വിരാജിന്റെ സ്പോർട്സ് കാറുകളിൽ കയറാൻ പാടാണെന്നും പൃഥ്വിരാജിന് ഭയങ്കര സ്പീഡാണെന്നും സ്പീഡ് എനിക്ക് പേടിയാണെന്നും ഒക്കെയുള്ള കാര്യങ്ങൾ മല്ലിക തുറന്ന് ആരാധകർക്ക് വേണ്ടി സംസാരിച്ചിട്ടുണ്ടായിരുന്നു. പൃഥ്വിരാജിന് കാർ ക്രേസ് തന്നെയാണ് ഏറ്റവും കൂടുതൽ ഉള്ളതെന്ന് എല്ലാവരും ആവർത്തിച്ച് പറഞ്ഞ കാര്യമാണ്. എന്നാൽ പൃഥ്വിരാജിന്റെ ലംബോർഗിനി ഫാൻസിന് ഒരു ദുഃഖവാർത്തയും മറിച്ച് ഒരു സന്തോഷ വാർത്ത കൂടിയാണ്. സെക്കൻഡ് ഹാൻഡ് ഉറൂസ് സ്വന്തമാക്കിയിരിക്കുകയാണ് പൃഥ്വിരാജ്. ലംബോർഗിനി വിറ്റിട്ടാണ് ഉറൂസ് ഇപ്പോൾ സ്വന്തമാക്കിയിരിക്കുന്നത്. ഇതിനോടകം ചിത്രങ്ങളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. ലംബോർഗിനി SUV ഉറൂസ് സ്വന്തമാക്കി പൃഥ്വിരാജ് സുകുമാരൻ എന്നുള്ള ക്യാപ്ഷനോട് കൂടിയുള്ള ചിത്രങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുന്നത്.